പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകം വലിയൊരു പ്രതിസന്ധിയിലാണ്, വലിയൊരു ഭീതിയിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, COVID-19 കൊറോണ വൈറസ് ലോകത്തെ മുഴുവൻ വല്ലാതെ അങ്ങ് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും സങ്കടപ്പെട്ട്, നിരാശപ്പെട്ട്, വിഷമിച്ചൊക്കെ അവരുടെ പ്രവർത്തികളിൽ നിന്നും ചിന്തകളിൽ നിന്നും ഒക്കെ പിന്നോട്ട് പോകുന്നൊരു കാലഘട്ടം. പക്ഷേ മനസ്സിലാക്കേണ്ടത്, മനുഷ്യന് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ കഴിവുകളിലൊന്ന് അതിജീവനത്തിൻ്റെ കഴിവാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ നിമിഷം വരെ മറ്റേ മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്ന അതിജീവനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ മണ്ണിനോടും മൃഗങ്ങളോടും മല്ലിട്ടാണ് മനുഷ്യൻ അവൻ്റെ അതിജീവനം നടത്തിയിരുന്നതെങ്കിൽ, പിന്നെ കാലഘട്ടം മുന്നോട്ട് പോയപ്പോൾ പലതരത്തിലുള്ള രോഗങ്ങൾ, പലതരത്തിലുള്ള യുദ്ധങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ മറികടന്നാണ് മനുഷ്യൻ അവൻ്റെ അതിജീവനത്തിൻ്റെ കഥ രചിക്കുന്നത്, അതിജീവനത്തിൻ്റെ വിജയത്തിൻ്റെ കഥ രചിക്കുന്നത്. ഇപ്പോൾ തന്നെ കൊറോണ വൈറസ് ഇപ്പോൾ വലിയ പ്രശ്നമായിട്ട് നമ്മളൊക്കെ കരുതുന്നു. തീർച്ചയായിട്ടും അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു പ്രതിസന്ധി തന്നെയാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കിനും നിരവധി ഉദാഹരണങ്ങൾ, BC 430 ഏദൻസും സ്പാർട്ടയും തമ്മിൽ നടന്നൊരു യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ വലിയൊരു മഹാമാരി പടർന്നു പിടിച്ചതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. പക്ഷേ അന്ന് ഓർക്കണം, ഇന്നത്തെ അത്രയും ഒന്നും ശാസ്ത്രമോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നും വികസിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ആ വലിയ മഹാമാരിയെ മറികടന്നു. ഇനി അടുത്ത നമ്മൾ ചരിത്രത്തിൽ ഈ പറഞ്ഞ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലേക്ക് വരുമ്പോഴത്തേക്കിനും നിങ്ങൾ ഓർക്കേണ്ടത്, വസൂരി എന്ന് പറയുന്ന രോഗം, ഇന്ന് അതിന് ചികിത്സയുണ്ട്. പക്ഷേ വസൂരിയെ ചികിത്സിക്കാൻ മരുന്നുകളില്ലാതെ മനുഷ്യൻ ഭീതിയോടെ കണ്ടെത്തിയൊരു കാലമുണ്ട്. രാജാക്കന്മാർ പോലും, നിരവധി ലോക പ്രശസ്തരായ രാജാക്കന്മാർ പോലും വസൂരിയുടെ പിടിയിൽ അമർന്ന് ഈ ലോകത്തിൽ നിന്നും യാത്ര പറഞ്ഞു പോയി. ഏതാണ്ട് 10 കോടിയോളം ജനങ്ങളെയാണ് വസൂരി കൊന്നൊടുക്കുകയെന്ന് ചരിത്രം പറയുന്നത്. പക്ഷെ മനുഷ്യൻ അതിനെ മറികടന്നു. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ വന്ന, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ 1720 വന്ന പ്ലേഗ്, 1820 വന്ന കോളറ, ഇതിനെയൊക്കെ മനുഷ്യൻ മറികടന്നു. ഈ പറഞ്ഞ മഹാമാരികളെയൊക്കെ തന്നെ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ശാസ്ത്രം ഒന്നും ആകെ എങ്ങും എത്താതിരുന്ന ഒരു കാലഘട്ടത്തിൽ പോലും ധീരതയോടെ, പ്രത്യാശയോടെ മനുഷ്യൻ മറികടന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യം വന്നിരുന്ന സ്പാനിഷ് ഫ്ലൂ 500,000 ആൾക്കാരെയാണ് കൊന്നൊടുക്കിയത്. മനുഷ്യൻ അതിനെയും മറികടന്നു. പറഞ്ഞു വന്നത്, മനുഷ്യൻ അതിജീവനത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഈ 1930 വന്ന ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ട്, വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ലോകത്തെ മുഴുവൻ പിടിച്ചു കളക്കിയത്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ മനുഷ്യൻ ബുദ്ധിമുട്ടിയ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെയും നമ്മൾ മറികടന്നു. എന്തിന്, ഏറ്റവും അടുത്ത കാലത്ത് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വന്ന പ്രളയം, നമുക്ക് ഉത്തരങ്ങളില്ലാതെ നമ്മൾ പകച്ചു നിന്ന് പ്രളയം നമ്മളെ മുഴുവൻ കീഴ്പ്പെടുത്തുമെന്ന് തോന്നിയപ്പോൾ അതിനെയും ധീരതയുടെ മനുഷ്യൻ മറികടന്നു. പറഞ്ഞു വന്നത്, ഈ കൊറോണ വൈറസ് എന്ന് പറയുന്ന ഈ പറഞ്ഞൊരു മഹാമാരി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മഹാമാരി, ഇത് മനുഷ്യനെ കുത്തിരിയല്ല. നമ്മുടെ യൂത്ത് പിള്ളേരൊക്കെ ഇങ്ങനെ ട്രോളാറുണ്ട്, ഇതല്ല ഇതിന് അപ്രോപ് ചാടിക്കടന്നതാണ് KK ജോസഫ് എന്നൊക്കെ പറഞ്ഞ് തമാശയായിട്ട് പറയാറുണ്ട്. നമുക്ക് പറയാൻ പറ്റും, മനുഷ്യനും ഇതല്ല ഇതിന് അപ്രോപ് ചാടിക്കടന്നത്, ദൈവത്തിൻ്റെ കരം പിടിച്ചാണെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ, ദൈവം ഒപ്പമുണ്ടെന്നുള്ള ധൈര്യത്തിൽ, ഇതുമല്ല ഇതിന് അപ്രോപ് ചാടിക്കടന്നവരാണ് മനുഷ്യൻ. അതുകൊണ്ട് എനിക്ക് ധീരതയോടെ പറയാൻ സാധിക്കും, ഈ ലോകം എത്ര വലിയ പ്രതിസന്ധിയെ നേരിട്ടാലും അതിനെയൊക്കെ തൻ്റെടത്തോടെ മറികടക്കാനുള്ള വലിയൊരു കരുത്ത് മനുഷ്യന് ദൈവം തന്നിട്ടുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളും, അത് എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും എത്ര ഭീകരമായ അവസ്ഥയാണെങ്കിലും അതിനെയൊക്കെ നല്ല തൻ്റെടത്തോടെ മറികടക്കുവാൻ മനുഷ്യന് സാധിക്കും. ഞാൻ സൂചിപ്പിച്ചില്ലേ, അതിജീവനത്തിൻ്റെ ചരിത്രമാണ് മനുഷ്യൻ്റെ. മനുഷ്യൻ്റെ ജീവൻ തന്നെ, മനുഷ്യ ജീവൻ്റെ ചരിത്രം തന്നെ അതിജീവനത്തിൻ്റെ, അതിജീവിക്കാൻ നമ്മൾ സാധിക്കും. അടുത്ത കാലത്ത് കേട്ട മനോഹരമായ ഒരു പാട്ട് പോലെ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. അതെ, എത്ര വലിയ മഹാമാരിയാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അതിനൊന്നും അവസാനമില്ലാതെ പോകത്തില്ല. അതിനാൽ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ഈ പറഞ്ഞൊരു പ്രതിസന്ധിയെ അവസരമായി കണ്ടുകൊണ്ട് അതിനെ മറികടക്കുവാൻ മനുഷ്യന് പറ്റണം. കാരണം അങ്ങനെ മറികടന്ന മനുഷ്യൻ്റെ ചരിത്രമാണ് ഇന്നത്തെ ആധുനിക നൂറ്റാണ്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് അഭിമാനത്തോടെ ഈ അതിജീവനത്തിൻ്റെ ചരിത്രം തീർച്ചയായും നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. പക്ഷേ അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ തലമുറയിലെ, ഈ തലമുറയുടെ ഭാഗമായ നമ്മുടെ ആത്മവിശ്വാസവും ദൈവത്തിൽ ആഴപ്പെട്ടുള്ള മുന്നോട്ടുള്ള ഒരു യാത്രയും നമുക്ക് ആവശ്യമാണ്. നിങ്ങൾക്കതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിമാനത്തോടെ തന്നെ നമുക്ക് അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും, കൊറോണ എന്ന് പറയുന്ന ഈ മഹാമാരി ധീരതയോടെ നമുക്ക് അതിജീവിക്കുവാൻ സാധിച്ചു, മറികടക്കുവാൻ സാധിച്ചു. എല്ലാവർക്കും ഈ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ദൈവം തീർച്ചയായും നമ്മുടെ കരം പിടിച്ചിട്ടുണ്ട്, നമുക്ക് ഇതിനെയെല്ലാം മറികടക്കാൻ സാധിക്കും. കാരണം മറികടന്ന് അതിജീവിച്ചതിൻ്റെ ചരിത്രമാണ് നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി വരുന്ന തലമുറയ്ക്കും നമുക്ക് അത് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. നന്ദി. ചരിത്രത്തിന്റെ താളുകൾ പരിശോധിച്ച മാനവരാശിയുടെ ചെറുത്തു നിൽപ്പിന്റെ 1000 കഥകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. സകല പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറിയ ഭൂതകാല മനുഷ്യരെ കുറിച്ചുള്ള ഓർമ്മകൾ ആ താളുകളെ കൂടുതൽ മനോഹരമാകുന്നു. അതിജീവനത്തിന്റെ ഇത്തരം ഓർമ്മകളാണ് കൊറോണ വിതച്ച കൂരിട്ടിന് നടുവിൽ നിൽക്കുമ്പോഴും
പ്രത്യാശയുടെ പുത്തൻ പ്രഭാതങ്ങളെ സ്വപ്നം കാണാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത്. അമേരിക്കൻ ചിന്തകനായ സ്റ്റീഫൻ കോവെ പറഞ്ഞു വെക്കുന്ന ഒരു വാചകമുണ്ട്, പ്രശ്നങ്ങളോടുള്ള നമ്മുടെ സമീപനങ്ങളാണ് യഥാർത്ഥ പ്രശ്നങ്ങൾ. ഈ ചെറിയ ചിന്ത നമുക്കും നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. കൂടുതൽ കരുത്തോടെ ഉറപ്പോടെ നല്ലൊരു നാളെ സ്വപ്നം കണ്ടുണരാം. നന്ദി.